ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും ക്രൈസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നാണെങ്കിൽ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഫുള്ളൊരു കോമഡി സംഭവം വീണ്ടും സംഭവിച്ചേക്കാണ്. അതായത് നിങ്ങൾക്കറിയാം, നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരു ഗാരേജാണ് ഉണ്ടായിരുന്നത്. ഇപ്പം ആണെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് രണ്ട് ഗാരേജ് ഉണ്ട്. അതായത് ഒന്ന് ഇത്, രണ്ട് ദേ ഇത്. ഈ ഗാരേജ് ഇത് എവിടുന്ന് വന്നു എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് എന്താണ് സംഭവം എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ ആണെങ്കിൽ ഇതാണ് നമ്മുടെ ശരിക്കുള്ള ഗാരേജ്. ഈ ഗാരേജ് ആണെങ്കിൽ ആഹാ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ചിഞ്ചാനാണെങ്കിൽ ഇന്ന് രാവിലെ തന്നെ എന്നെ വിളിച്ചെണിപ്പിച്ചിട്ട് കാണിച്ചു തരുവാണത് ഈ ഒരു ഗാരേജ്. ഞാനാണെങ്കിൽ ഇത് കണ്ടപ്പോൾ ആഹാ കൊള്ളാലേ എന്ന് പറഞ്ഞ് തുറക്കാൻ നോക്കി. പക്ഷെ ഒരു രക്ഷയില്ല, എന്തൊക്കെ കാണിച്ചിട്ട് ഈ ഡോറ് തുറക്കുന്നില്ല കേട്ടാ. ഏഹ്, അപ്പം ഞാനാണെങ്കിൽ ഇനി എന്ത് ചെയ്യും? ഇതാണെങ്കിൽ ഇപ്പോൾ ഒരു വഴിയില്ല, അങ്ങ് തുറക്ക് തുറക്കങ്ങ് തുറക്കങ്ങ്. ഇതെന്ത് തുറക്കത്തും ഇല്ല, ഈ ഡോറ് ആണെങ്കിൽ ഭയങ്കര പാടാ. അങ്ങനെയാണെങ്കിൽ ഇപ്പം എൻ്റെ വീടിൻ്റെ ഉള്ളിലാണെങ്കിൽ രണ്ട് ഗാരേജ് വീണ്ടും വന്നേക്കുക. ഇതെന്താണ് അവ എൻ്റെ വീട്ടിൽ മാത്രം, ഇപ്പുറത്തെ വീട്ടുകാർക്കൊന്നും ഈ ഒരു പ്രശ്നമില്ലല്ലോ, ആകെ എനിക്ക് മാത്രമാണ് ഇഷ്യൂ വരുന്നത്. എപ്പോൾ നോക്കിയാലും ഉണ്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം ഏതൊക്കെ ഭാഗത്ത് ഡോറ് വരുന്നത്. ഇതേ ഒന്നെങ്കിൽ ഇവിടെ ഡോറ് വരും അമ്മ, അല്ലെങ്കിൽ ഇത് അവിടെ ഡോറ് ചോപ്പിൻ്റെ കൂടിൻ്റെ അവിടെ, അല്ലെങ്കിൽ ഇവിടെ അല്ല, ഇതൊന്നും അല്ല, പൂളിൽ വരെ ഡോറ് വരുവാണ്. ഞാൻ പിന്നെ ഇത് എന്ത് ചെയ്യാനാണ്? ഈ ഡോറ് തുറന്ന് ഡോറ് തുറന്നാണെങ്കിൽ എൻ്റെ കൈയും കാലൊക്കെ വരുത്തും. ഇപ്പം എല്ലായിടത്തും പോയിട്ട് അടി കൊള്ളണം ഞാൻ. ഇതാണെങ്കിൽ ഇപ്പം എല്ലായിടത്തും പോയിട്ടാണെങ്കിൽ അടി കൊള്ളേണ്ട അവസ്ഥയാണ്. ഇനിയിപ്പോൾ ഈ ഡോർ ഇപ്പം ഞാൻ എങ്ങനെ തുറക്കാനായി? ഇപ്പം എന്തായാലും വന്ന സ്ഥിതിക്ക് ഇത് എന്തായാലും തുറന്നേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ഈഗോക്ക് പ്രശ്നമാണ് അല്ലേ. ഇപ്പം ഷിൻജാനാണെങ്കിൽ ഞാനാണെങ്കിൽ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് നേരെ ഈ ഡോറ് തുറക്കാൻ വേണ്ടി രണ്ട് ഗൾപ്പിച്ച് ഇവിടെ എത്തി. ഇനിയിപ്പോൾ ആദ്യം തന്നെ നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് രണ്ട് സാധനങ്ങൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങാനും തുറന്നാലേ. ഇപ്പം നമ്മുടെ ആണെങ്കിൽ പിസ്റ്റൾ ഉണ്ട്, അതേപോലെ തന്നെ ഷോർട്ട് ഗൺ ഇരിക്കുന്നുണ്ട്. നമുക്കത് പിസ്റ്റൾ തന്നെ എടുത്തിട്ട് ഒന്ന് വെടി വെച്ച് നോക്കാം. ഓപ്പണാവും, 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 ഇവിടെ ഓപ്പണാവ്. ഓ, ഇതെന്തോ ഓപ്പണാവുന്നില്ലല്ലോ, പിസ്റ്റളൊന്നും വെച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് തോന്നുന്നു. ഓപ്പണാവ്, ഓപ്പണാവ്, ഈ ഇതിലടിച്ച് നോക്കണം. ഓപ്പണാവ്, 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 ഓപ്പണാവ്. ഒരു രക്ഷയില്ല കേട്ടാ, എന്തൊക്കെ കാണിച്ചിട്ടും തുറക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഷോർട്ട് ഗൺ. ഇത് ഇത്തിരി വിഷയമായ ഗണ്ണാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം ഇതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ. അതായത് ഇപ്പം ആരെങ്കിലും ഒക്കെ വരുവാണെങ്കിൽ കാണിച്ചു തരായിരുന്നു. ഇതിനാണെങ്കിൽ ഭയങ്കര പവറാണ്. അതേ ഒരുത്തൻ വരുന്നിട്ട് ഇതിങ്ങനെ എയിം ചെയ്ത് ഇതിനെ ഒറ്റയടിച്ച് ഞാൻ അമ്മച്ചി ഇതേ എങ്ങനെ കെടുക്കാന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണ് ഇത് ഇതിങ്ങനെ എയിം ചെയ്യുന്നത്. നമ്മൾ പട്ടാത് ഇന്ന് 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 ശരിയാവത്തില്ല. നമ്മൾ ഉദ്ദേശത്തിൽ നിന്ന് തെന്നി മാറുന്നു ഫ്രാങ്ക്ലിനെ, നമ്മുടെ ഉദ്ദേശം ഇതല്ല. അപ്പോൾ ഈ ഗണ്ണ് വെച്ചിട്ടാണ് നമ്മൾ ഇനി അടുത്ത് ട്രൈ ചെയ്യാൻ പോകുന്നത്. എൻ്റെ മോനെ, ഇതെന്തായാലും ഇതൊന്ന് പൊളിച്ചിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. ടക്ക് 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 തുറക്ക് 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 സീസേ ജീം പോകുമ്പോൾ തുറക്ക് സീസേ തുറക്കങ്ങ് തുറക്ക് തുറക്ക് ഉണ്ട റോഡിയിട്ടെ തുറക്ക് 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 തുറക്ക്. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ രണ്ട് തൂക്ക് ഉപയോഗിച്ചിട്ടും ഒരനക്കവും ഇല്ല. ഇത് എന്തിൻ്റെ ഡോറടത്? ഏ, എന്തൊക്കെ കാണിച്ചിട്ട് തുറക്കൊന്നുമില്ല. എന്തായാലും ഞാനിതിങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നമുക്ക് എന്തായാലും ഇതൊന്ന് തുറന്നിട്ട് തന്നെ, കാരണം ഞാൻ ഇന്ന് ഗൺ ഷോപ്പിൽ പോയിട്ട് അവിടുത്തെ എല്ലാ ഐറ്റംസും മേടിച്ചിട്ട് ഇങ്ങോട്ടൊരു വരവുണ്ട്. ഇതൊന്ന് തുറന്നിട്ട് തന്നെ വേറെ കാര്യമുള്ളൂ. പക്ഷെ പോവാനാണെങ്കിൽ നമ്മുടെ കയ്യിൽ വണ്ടി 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 ഇല്ല. എൻ്റെ വണ്ടിയൊക്കെയാണ് ഞാൻ ഗാരേജിൽ പണിയാൻ കയറ്റി വയ്ക്കുക. പിന്നെ എൻ്റെ സ്വന്തമായൊരു വണ്ടി ഇതിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ ഗാരേജിൻ്റെ കീ ഷിൻജാൻ എടുത്തുകൊണ്ട് പോയി. അവനാണെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയത്ത് അവൻ്റെ ബാഗിലായിരുന്നു ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്, അത് എടുത്തുകൊണ്ട് പോയി. ഇനിയിപ്പോൾ ഒറ്റ വഴിയുള്ളൂ, ഇവിടെ നിന്ന് പോണ ഏതെങ്കിലും ഒരു കാറ് നമുക്കങ്ങ് അടിച്ചങ്ങ് മാറ്റാം എൻ്റെ മോനെ. പക്ഷെ ഇവിടെ കാറ് അതേ വരുന്നു. ചേട്ടാ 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 ചേട്ടാ, ഈ പലറ്റോലേക്ക് എങ്ങനെയാണ് പോവാ? ചേച്ചി വരുന്നാ, ചേച്ചി ഒന്ന് ഇറങ്ങി. ചേട്ടൻ ഇപ്പം വണ്ടി കൊണ്ടുവരാം, ഇവിടെ ഒന്ന് വെയിറ്റ് ആക്കെ. ഇപ്പം കൊണ്ടുവരാം, ഇപ്പം കൊണ്ടുവരാം. ചേച്ചി പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട. ചേച്ചി വേണേൽ കയറിക്കോ, ഞാൻ ലിഫ്റ്റ് തരാം. വേണോ? ഓ, ചേച്ചി ചേച്ചി ചീത്ത വിളിക്കുന്നുണ്ട്. ആ, നമുക്ക് എന്തായാലും നേരെ ഇപ്പം ഗൺ ഷോപ്പിൽ പോയിട്ട് നമുക്ക് ഗണ്ണും കാര്യങ്ങളൊക്കെ മേടിക്കാം. ഇനിയിപ്പോൾ അയ്യോ, ഇനിയിപ്പോൾ ഗണ്ണും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. അപ്പോൾ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഗൈസ്, സഹൽ എന്ന് പറഞ്ഞ ബ്രോൻ്റെ പേരാണ് നമ്മൾ ഈ പ്രാവശ്യം വെച്ചേക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ പേര് വരുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നേരെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കമൻറ്റ് ചെയ്യുന്നവരുടെ പേര് നമ്മൾ ഇടുന്നതല്ല. കഴിഞ്ഞ പ്രാവശ്യം കുറേ പേര് കമൻറ്റൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ഇടുക ഗൈസ്, എന്നാൽ മാത്രം വീഡിയോയിൽ പേര് വരത്തുള്ളൂ കേട്ടോ.
അപ്പോ കയ്യോടെ ചെയ്തേക്ക് ഗൈസ്. അപ്പൊ കയ്യോടെ എല്ലാവരും സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി പൊട്ടിച്ചേക്ക്, അതേപോലെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ ഗൺ ഷോപ്പിൽ പോകാം ഗൈസ്. ആ ഇവിടെ തന്നെ ഉണ്ട് ഗൺ ഷോപ്പ്. ഇന്ന് അവിടുത്തെ ഗണ്ണെല്ലാം മേടിച്ച് ഇന്ന് ആ ഡോറ് തുറന്നിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ കേട്ടോ. ഈ ഒരു ഡ്രിഫ്റ്റ് അങ്ങ് പൂശിയേക്കാം. ഏതാ, ഞാൻ പപ്പ് ഡ്രൈവർ തന്നെ. അപ്പൊ നമ്മൾ എന്തായാലും ഗൺ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് ഗണ്ണ് മേടിച്ചിട്ട് ഇന്ന് തുറന്നിട്ട് തന്നെ കാര്യം. ഷിഞ്ച് ഞാൻ വരുന്നതിന് മുമ്പ് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെ എനിക്കിന്ന് ബാക്കി കാര്യമുള്ളൂ. ഇതെന്റെ ഈഗോ പ്രശ്നമാണ്. അപ്പൊ സാർ, ഹലോ ഹലോ, ആഹാ അത്രേ ഉള്ളു ഞാൻ. അതെ, എനിക്കാണെങ്കിൽ ഇവിടെയുള്ള എല്ലാ ഗണ്ണും വേണം, എല്ലാ ഗണ്ണും. പൈസ ഒന്നും എനിക്കൊരു വിഷയമല്ല, പക്ഷെ എനിക്ക് എല്ലാ ഗണ്ണും വേണം. ആ പെട്ടെന്ന് റെഡി ആക്കി. ഇത് എങ്ങനെയാണ്, നമ്മൾ ഗണ്ണ് മൊത്തം മേടിച്ചിട്ടുണ്ട് എൻ്റെ മോനെ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതേ ഫുൾ ഗൺസ് നമ്മൾ ഇവിടുത്തെ മേടിച്ച്. ഓ ചേട്ടാ, പാവം, എന്തോ പറ്റിയെന്നുണ്ട്. അപ്പം നമ്മളാണെങ്കിൽ ഇനി നേരെ നമ്മുടെ വീട്ടിൽ പോകുന്ന ഡോറിന് പൊളിച്ചിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. പ്രേമി വണ്ടി പണി പാടുക, അങ്ങ് കൊത്തി തുറക്ക അങ്ങ് ഫ്രാങ്ക്ലിച്ച ഫ്രാങ്ക്ലിനെ. ഇനിയിപ്പോൾ നേരെ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. എന്നാൽ ഡോറ് തുറന്നിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. ഇതിപ്പോൾ ഇനി എന്തൊക്കെ വന്നാലും, എന്തായാലും ഇത്രയും കണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അത് തുറക്കാണ്ടിരിക്കാൻ ഒരിതുമില്ല. കാരണം ഇത്രയും വലിയ ഡോറാണ്, ഇതെന്തോന്ന് മാജിക് ഡോറാണെങ്കിലും ഒരു പരിധിയൊക്കെ ഇല്ലേ തുറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലേ, നമുക്കിനി നേരെ നമുക്ക് അങ്ങോട്ട് വീട്ടിലേക്ക് പോകാം ഗൈസ്. ലെറ്റ്സ് ഗോ, ലെറ്റ്സ് ഗോ, ലെറ്റ്സ് ഗോ. നല്ല മഴക്കാറും വരുന്നുണ്ട്. ഇനി മാജിക് ഡോറിൻ്റെ കളികളാണോ ഇതൊക്കെ? കളികളാണോ? ഏ ആവാൻ ചാൻസ് ഒന്നുമില്ല, അത്രയും ഇനി ആയിരിക്കൂ. അതായത് ഇനി സിറ്റി, കഴിഞ്ഞ ദിവസം ന്യൂസിൽ കേട്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സിറ്റിയിൽ ഏലിയൻസ് വരുന്നുണ്ടെന്നൊക്കെയാണ് കേട്ടത്. അതായത് എന്തോ ഇവിടുന്ന് സ്പേസിൽ നിന്നൊക്കെ ഏലിയൻസ് ഒക്കെ വരാൻ പോകുന്നുണ്ടെന്നൊക്കെയാണ് കേട്ടത്. പിന്നെ ചിലപ്പോൾ അതെങ്ങാനും ആണെങ്കിൽ ദൈവം പണി പാളി കേട്ടാ. കാരണം പെട്ടെന്ന് ഇത്ര നേരം ഭയങ്കര വെയിലായിരുന്നില്ലേ, എന്നിട്ട് ഇപ്പോഴല്ലേ മാറിയേ. ആ എന്തായാലും ആവട്ടെ. ഓക്കെ, നമ്മൾ എന്തായാലും അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓ എന്റെ കാറൊക്കെ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്ത് കേട്ടാ. അല്ലെങ്കിൽ അത് അങ്ങനെ വരത്തുള്ളൂ, ഞാൻ ഈ കാറും കൊണ്ടുവരുമ്പോ എന്റെ കാറൊക്കെ ഡെലിവറി. ഇനിയിപ്പോ ഇതൊക്കെ എടുത്ത് ഇവിടെ നിന്ന് മാറ്റിയിടറ അല്ലെങ്കിൽ ശരിയാവത്തില്ല, തുറക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ വണ്ടി എങ്ങാനും പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ അതോടുകൂടെ തീർന്നു. ഓക്കെ, നമുക്ക് എന്തായാലും വണ്ടിയൊക്കെ ഞാൻ അടുത്ത് സേഫ് ആയിട്ട് മാറ്റിയിട്ടിട്ടുണ്ട് അങ്ങ് ദൂരേക്ക്. ഇനിയിപ്പോ ഇത് തുറന്നിട്ട് തന്നെ കാര്യം. ഇനി കുറച്ച് കൂടിയ കണ്ണുകൾ വെച്ചുള്ള കളിയാണ് ഗൈസ്. അപ്പൊ കാണാൻ നേരെ 3, 2, 1 തുറക്ക് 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 ഡോറെ, തുറക്ക് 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 തുറക്കങ്ങ് ആഞ്ഞ് തുറക്കങ്ങ്. ആ തുറന്നും തോണ്ടൊക്കെ അമ്മച്ചി, ആര് തുറക്കാൻ ഒരു രക്ഷയില്ല. എന്റെ മോന്ത പോയി തന്നെ മിച്ചം. ഇതിപ്പോ ഇനി എന്ത് ചെയ്യാം, മെഷീൻ ഗൺ എടുത്താലോ നമുക്കങ്ങ്? ഇനി ചെറിയ കളികളൊന്നും ഇല്ല, ഇനി ആനക്കളികൾ മാത്രം. ലെറ്റ്സ് ഗോ. എന്തായാലും ഇതൊന്ന് തുറന്നിട്ട് തന്നെ ബാക്കി കരുതി. പുകയൊക്കെ വരുന്നുണ്ട് കേട്ടാ, മിക്കവാറും ഇതിപ്പോ തുറന്ന് വരും. തുറക്കങ്ങ്, ഡോറങ്ങ് തുറങ്ങ്, എന്തിത്ര താമസം. ഇവിടെ ഫ്രാങ്ക്ലിനാണ് വെടിവെക്കുന്നത്. തുറക്ക് തുറക്ക് തുറക്ക്. തുറന്നു തോന്നുന്നുണ്ട്, ഇല്ല വീണ്ടും തുറന്നില്ല, വീണ്ടും തുറന്നില്ല. ഇത് എന്ത് ടൂറിത്, ഇത്ര മെഷീൻ കണ്ടു വെച്ചിട്ട് വരെ തുറക്കാത്ത ഡോറാ. സാധാരണ ഒരു ഡോറൊക്കെ ആണെങ്കിൽ പൊളിഞ്ഞ് പാളി സായി പോയത്. ഇതുമൊക്കെ വെടിവെക്കുമ്പോ കണ്ടോ, ഓ അതെ കല്ലും കട്ടയൊക്കെ തെറിച്ചു പോയിട്ടാ പോകുന്നത്. ഇതിന് മാത്രം എന്താ, അതെ അതും ഇടിച്ചാ വരെ അത് പൊളിഞ്ഞു പോകും. എന്തോ പ്രശ്നമുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യും, അങ്ങ് പൊട്ടിച്ചങ്ങ് കളയായിട്ടോ പോട്ടെ. ഇനിയിപ്പോ എല്ലായിടത്തും ആയി കള്ളി കള്ളികളായിട്ട് നമുക്കൊക്കെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10 അയ്യോ കള്ളിമാറി കള്ളിമാറി ഷേ 12. ഓക്കെ, ആ എല്ലയോ എല്ലാത്തിലും കൂടെ വെക്കാനും തന്നെ കൊണ്ട് പോയ. എന്തായാലും ഇത്രയും വെക്കാം നമുക്ക്, ഇത്രയും വെച്ചിട്ടുണ്ട്, അതൊക്കെ മതി. ഇനിയിപ്പോ ഇത് എടുത്ത് വെക്കുന്ന നമ്മൾ നേരെ തിരിഞ്ഞ് നിൽക്കുന്നത്. 3, 2, 1 അബ്രാഡാബ്രാ. തുറക്ക, ഓ തുറക്കങ്ങ്, തുറക്ക് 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 തുറക്ക്. ഇതിനെന്തൊരു അനക്കം പോലും പറ്റിയില്ല, ചെറിയൊരു വിള്ളല് മാത്രം. ഇതെന്ത് കഷ്ടമാണിത്, എന്ത് കഷ്ടമാണ്. ഈ ഡോറാണെ തുറക്കാൻ ഇപ്പൊ എന്ത് ചെയ്യൊരു വഴിയും കാണുന്നില്ലല്ലോ. ഇനിയിപ്പോ ഇതെന്ത് ഈ പച്ച കളറ് സാധനം, ഇതാണെന്നാണ് ഇതിന്റെ കീപാഡ്. അപ്പൊ ഇതിലെന്തോ ഉണ്ട്, ഇപ്പൊ എന്ത്, ആ ഇതെന്താ, എന്തോ എഴുതി വെച്ചൊരു കടലാസൊക്കെ എടുക്കുന്നുണ്ടല്ലോ. എടുത്തു നോക്കട്ടെ, ലോസ്റ്റ് എംസി. ഓക്കെ ഓക്കെ, അപ്പൊ ലോസ്റ്റ് എംസി പോയി കഴിഞ്ഞാൽ ഇതിന്റെ കീ കിട്ടും തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും ലോസ്റ്റ് എംസി പോയി നോക്കാം. ഓക്കെ ലെറ്റ്സ് ഗോ, ലെറ്റ്സ് ഗോ, ലെറ്റ്സ് ഗോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ ലോസ്റ്റ് എംസി പോയിട്ട് അതിന്റെ കീ എടുത്തു കൊണ്ടുവന്നിട്ട് തന്നെ ബാക്കി കാര്യം. ഇനി ഡോറിന്റെ ഉള്ളിൽ എന്താണെങ്കിലും ഞാൻ എന്നത്
എടുത്തിരിക്കും. എനിക്ക് അറിഞ്ഞുകൂടെ, ഇനി ചിലപ്പോ വല്ല ബോംബു വല്ല ആണോ അവ പറയാൻ പറ്റത്തില്ല. ഷേ, ഷിജാനും കൂടി ഉണ്ടെങ്കിൽ എളുപ്പമായനല്ലേ ഗൈസ്, അവനും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് സഹായിക്കാനൊക്കെ ആളായനെ. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കെല്ലാം ചെയ്യേണ്ട അവസ്ഥയാണ്. ഈ ഷിജാനാണ് നേരെ സ്കൂളിൽ കൊണ്ടാക്കും ചെയ്ത്, എന്റെ പ്രശ്നമാണ്, ഞാൻ മടി പിടിച്ചിരുന്ന ചെക്കനെ ഞാനാണ് സ്കൂളിൽ കൊണ്ടാക്കിയത്. ഷിജാനെ സ്കൂളിൽ കൊണ്ടുവന്നാക്കുന്നതും അവനെ പഠിക്കുന്നതൊക്കെ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്ത് അറിയിക്കുക ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ഇനി ഈസ്റ്റ് വീല് ക്യൂവാ. ലെറ്റ്സ് ഗോ ടു ഈസ്റ്റ് വീ. ഇനിയിപ്പോ നേരെ നല്ല, ഞാൻ എന്തായാലും ഒരു കിടുക്കാച്ചി ഡ്രൈവിംഗ് അങ്ങ് ചെയ്യാൻ പോവാ. നമ്മൾ ലോങ് സ്റ്റെംസിയെ പോയിട്ട് നമ്മൾ ഇന്ന് നേരെ അവിടെ നിന്ന് കീ എടുത്ത് വന്നിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. ആ ഡോർ എന്തായാലും തുറക്കട്ടെ, എന്ന് തുറന്ന് ഞാനൊരു പൊളി പൊളിക്കുമല്ലേ. ലെറ്റ്സ് ഗോ. ഓക്കെ ഓക്കെ, ഇവിടെ എവിടെയായിരുന്നല്ലോ. ആ ഇതന്നെ. ഓക്കെ, നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ലോങ് സ്റ്റെംസിയിൽ എത്തിയിട്ടുണ്ട്. ആ ഇവിടെ ആരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പം ഇത് ഇവരുടെ അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കിയേക്കാം, ഇവരുടെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കിയേക്കാം. ഞാൻ എന്തായാലും ഇവിടെ ആൾക്കാരുടെ അടുത്ത് വണ്ടി നീക്കി പാർക്കിയല്ലേ, ഇനി വണ്ടിക്ക് വല്ലതും പറ്റണ്ട, അതുകൊണ്ടാണ്. ഹലോ ഹലോ ചേട്ടാ, ഹലോ ഹലോ ചേട്ടാ, കീ നിങ്ങടയിലാണോ, കീ നിങ്ങടയിലാണോ? ചേട്ടൻ്റെ കയ്യിൽ ഉണ്ടോ കീ? ചേട്ടൻ്റെ കയ്യിൽ ഒന്നും ഇല്ലേ? ഇല്ല, ഒന്നുമില്ല. ചീത്ത വിളിക്കുന്നവര് ഇത് കലിപ്പാണല്ലോ. ചേട്ടാ, ചേട്ടൻ്റെ കയ്യിൽ ഉണ്ടോ കീ? ഇവരിലൊന്നും ഇല്ലേ? ഇല്ല, ഞാൻ ഒന്നും ചെയ്യുന്നില്ല, നിങ്ങളൊന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. ദൈവമേ, ഇവരൊക്കെ ഗുണ്ടകളാണല്ലോ ദൈവമേ, പണി പാളുവോ. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കയറിയേക്കുന്നത്. ഇതെന്തോ വലിയ താവളാണെന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടാ. ഇയാളുടെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ചേട്ടാ കീ ഒന്ന് തരാവോ, ചേട്ടാ കീ ഒന്ന് തരാവോ. ചേട്ടാ, ഞാൻ ഒന്നും ചെയ്യാൻ വന്നതല്ല കീ കീ. അയ്യോ അയ്യോ അയ്യോ, ഇത് തൂക്കൊക്കെ എടുക്കുന്നത്. ഒന്നുമില്ല. പൊക്കോളാം. ഓ, വെടിവെക്കുന്നു ചേട്ടാ, വെടിവെക്കുന്നു. എന്റെ പൊന്നെ, അയ്യോ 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 അയ്യോ, അമ്മാ വെടിവെക്കുന്ന ഫ്രാങ്ക്ലിനെ വെടിവെക്കുന്ന, നിന്നൊക്കെ തീർത്തറടാ ഞാൻ. വാടാ വാടാ, ആർക്കടാ അവിടെ പ്രശ്നം, ആർക്കടാ. വാടാ വാടാ വാടാ, ധൈര്യം വാടാ നീക്കെ. അല്ല പിന്നെ വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോഴാണ്. ആ നീ കെടുന്നിട്ട് വെടിവെക്കുന്ന, വാടാ വാടാ, എല്ലാവരും വാടാ. കഴിഞ്ഞാ കഴിഞ്ഞാ, എന്ത് കഴിഞ്ഞാ, നിന്റെയൊക്കെ പ്രശ്നം കഴിഞ്ഞാ, നിന്റെയൊക്കെ പ്രശ്നം കഴിഞ്ഞാ, നിന്റെയൊക്കെ പ്രശ്നം കഴിഞ്ഞാ. കഴിഞ്ഞാ കഴിഞ്ഞാ കഴിഞ്ഞാ, വേണ്ട വേണ്ട എന്ന് വെച്ച് വെടി വെക്കാൻ നിൽക്കാണ്ട് കന്ന സമയത്ത് നീ എൻ്റെ അടുത്ത് നിന്ന് നേരെ തോക്കടിപ്പിക്കുന്നടാ എന്നെ കൊണ്ട്. ഇതായിരുത് കൊച്ചിറക്കാ, നീ ഒറ്റയ്ക്ക് നിൽക്കുന്ന. ഓക്കേ അമ്മാ, അങ്ങനെ ഇവിടത്തെ എല്ലാവരും മരിച്ചു എന്ന് തോന്നുന്നു ഗൈസ്. ഇനിയിപ്പോ നമുക്ക് എന്തായാലും നേരെ കീത. എന്റെ പൊന്നു, എത്ര പേരാണ് ഇവിടെ കയറി വന്ന പെട്ടെന്ന്. ഒരേ പൈസക്ക് ഉണ്ട് കേട്ടാ. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ കീ തപ്പാം. ഇതിൻ്റെ ഉള്ളിൽ എങ്ങാനാണോ കീ. ഹലോ, ഇവിടെ ആരെങ്കിലും ഉണ്ടാ ചേട്ടാ, കീ ഉണ്ടെങ്കിൽ ഒന്ന് തരാവോ ചേട്ടാ. ഹലോ, ഈ ഡോറൊക്കെ അടച്ചിട്ടേക്കാണല്ലോ, ഇതിപ്പോ എവിടെ പോയിട്ട് ഞാൻ കീ തപ്പും. ഇവിടെ ഒന്നും കീ ഒന്നും കാണുന്നില്ല, ഇവിടെ ഒന്നും ഇല്ല. ഓക്കെ, വണ്ടിയുടെ ഉള്ളിൽ എങ്ങാനും ഉണ്ടോ നോക്കട്ടെ. ഈ ഡോറ് ഫുൾ അവർ ലോക്ക് ചെയ്തിട്ടേക്ക. നോ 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 നോ, ഇവിടെ ഒന്നും കീ കാണുന്നില്ല ചേടാ. ഇനിയിപ്പോ ഞാൻ കീ ഇതിപ്പോ എവിടെ പോയി തപ്പും. ഇതിൻ്റെ ഉള്ളിൽ എങ്ങാനും വെച്ചിട്ടുണ്ട് അവര്, എഞ്ചിൻ്റെ ഉള്ളിൽ. ഇവിടെ ആയതുകൊണ്ട് പറയാൻ പറ്റത്തില്ല, പേപ്പറും കഷ്ണം കാര്യങ്ങളൊക്കെ കുറെ കിടക്കുന്നുണ്ടെന്നുള്ളൂ. ഓക്കെ, ഈ ഭാഗത്തൊന്നും കാണുന്നില്ല ഗൈസ്. ഇനി മുകളിലൊക്കെ ഒന്ന് കയറി നോക്കട്ടെ, പറയാൻ പറ്റത്തില്ല. കാരണം മാജിക് ഡോറിന്റെ കീ ആയ കാരണം ഏത് ഭാഗത്താ പോയി കിടക്കാൻ നമുക്ക് ഒരു ഐഡിയ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഭാഗം ഫുള്ള് ഒന്ന് അരിച്ച് പറക്കിട്ടാ ബാക്കി കാര്യമുള്ളൂ. ഈ ഭാഗത്തൊന്നും കാണുന്നുമില്ല. ഓക്കെ, ഇനി ഇവിടെ എങ്ങാനും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ? ഇത് എവിടെയാണ് ഇവന്മാർ ഇതൊക്കെ കൊണ്ട് വെച്ചേക്കുന്ന? ഒരു കീ കിട്ടാൻ വേണ്ടിട്ട് എന്തൊരു പാടാണിത്. ഏതാ ഇനിയിപ്പോ ഇവിടെ മൊത്തം തപ്പിയിട്ട് എനിക്ക് മടുത്ത് ഗൈസ്. ഇവിടെ എങ്ങാനും, ഹലോ ഇവിടെ ആരെങ്കിലും ഉണ്ടാ? കീ ഒന്ന് എടുത്ത് തരാവോ? കീ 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 കീ. ഹോൺ അടിച്ചതല്ല, കീ ആണ് ചോദിച്ചേ. കീ എവിടെ, കീ എവിടെ? ഈ ഭാഗത്ത് ഒന്നും കാണുന്നില്ല ഗൈസ്. കീ ഇത് എവിടെ പോയി കിടക്കുന്നു ഷടാ. ഇനി പിന്നെ മുകളിലെങ്ങാനും ഉണ്ടോ? ഇവിടെ എങ്ങാനും നോക്കി നോക്കട്ടെ. എടി, അവിടെ ആരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. ഇവിടെയൊന്നും കീ ഇല്ല. പക്ഷെ ഇവിടെ ഒരു പേപ്പർ കഷ്ണം നേരത്തെ അവിടെ കണ്ട പോലത്തെ ഒരു പേപ്പർ കഷ്ണം. ആ പേപ്പർ കഷ്ണം നിന്നില്ലേ? വായിച്ചു നോക്കട്ടെ. ലെസ്റ്റർ ഹൗസ്. ലെസ്റ്റർ ഹൗസിലാ? ലെസ്റ്ററിന്റെ ഹൗസിൽ എന്ത്? ലെസ്റ്ററിന്റെ ഹൗസിലാണ് കീ. നമുക്ക് എന്തായാലും ലെസ്റ്ററിന്റെ വീട് വരെ ഒന്ന് പോയി നോക്കാല്ലേ. ലെസ്റ്ററിന്റെ വീട് വരെ ഒന്ന് പോയി നോക്കട്ടെ. ഇത്രയും പിന്നെ എന്ത്? ആഹ്, നമ്മളിവിടെ തോക്കെടുത്ത് നിൽക്കുന്ന സമയത്ത് നിനക്ക് എന്നെ കൊല്ലണടി. വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോ പെമ്പിള്ളേരൊക്കെ തോക്കെടുത്തിട്ട് നമ്മൾ തല്ലാൻ വരുന്നു. അല്ല പിന്നെ പണ്ടത്തെ ഗുണ്ട ഷിബുവിനെ അറിഞ്ഞൂടെ അവർക്കൊന്നും. തൽക്കാലം വിട്ടേക്കണം, ഞാൻ പോടു പോയി. ഇനി ഇവിടെ ശരിയാവത്തില്ല, ഇവന്മാരെ കൂടിയ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എന്നെ കൊണ്ടുപോകും. നമുക്ക് എന്തായാലും വണ്ടി എടുത്ത് ഇനി നേരെ ലെസ്റ്ററിന്റെ വീട്ടിൽ വിടാം.
ആ ലെസ്റ്ററിന്റെ വീടിന്റെ വഴിയാണ് ഞാൻ മറന്നുപോയി. ഇനി ജി പി എസ് ഒക്കെ ഇട്ടിട്ട് പോകാൻ തന്നെ ഒരു സമയവും. എന്തായാലും നമുക്ക് നേരെ പെട്ടെന്ന് തന്നെ വിടാം. അപ്പൊ എല്ലാവരും കമന്റ് ചെയ്യണ കാര്യം മറക്കണ്ട ഗൈസ്, നമ്പർ പ്ലേറ്റിൽ പേര് വരുന്നതായിരിക്കും. ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മളാണ് ലെസ്റ്ററിന്റെ വീടിന്റെ അവിടെ എത്താറായിട്ടുണ്ട്. ലെസ്റ്റർ എവിടെ, ഇവിടെ എങ്ങാനും ഉണ്ടാവോ ലെസ്റ്റർ? ഓക്കെ, വീട്ടിൽ എന്തായാലും എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ലെസ്റ്ററിനെ പോയി അന്വേഷിച്ചോക്കാം. ലെസ്റ്റർ ബായ്. ഹലോ ഹലോ ലെസ്റ്റർ ബായ്. ഡോർ ലോക്ക് ആണല്ലോ. ചേടാ, ആളിവിടെ ഇല്ലേ? ഒന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ, ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ ഹലോ ലെസ്റ്ററേ. ആ ഫ്രാങ്ക്ലിനെ, എന്താണ് ലെസ്റ്റർ വീട്ടിലില്ലേ നിങ്ങള്? ഞാനിപ്പോ വീട്ടിലില്ല, ഞാനേ ഒരു മിഷന്റെ ഭാഗമായിട്ട് അങ്ങ് നോർത്ത് യാങ്കൂണിക്ക് വന്നതാണ്. എന്തു പറ്റി? അതെ, നിങ്ങളുടെ ഇവിടെ മാജിക് ഡോറിന്റെ കീ വല്ലതും ഇരിക്കുന്നുണ്ട്. കീയും കാര്യങ്ങളൊന്നും നിങ്ങളുടെ കയ്യിലില്ലേ? ഓ ചുമ്മാ കള്ളം പറഞ്ഞോളോ കേട്ടാ, ഞാൻ വിശ്വസിക്കത്തില്ല. ആ ശരി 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 ശരി. അതെ, നമ്മുടെ ലെസ്റ്റർ എന്തോ ഒളിപ്പിക്കുന്നുണ്ട്. എന്റെ ബലമായ സംശയം വീടിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. നമുക്ക് എന്തായാലും ഡോർ കുത്തി തുറന്നിട്ട് അതിന്റെ ഉള്ളേ കയറി നോക്കാം. ഗൈസ്, അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ ഉള്ളേ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും ഈ ഭാഗത്തൊക്കെ തപ്പി നോക്കാം. ഓക്കെ, ഇതെന്തോ സൂപ്പർമാൻ ഒക്കെ ഇരിക്കുന്നേ. ഓ, കത്തിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ മിക്കവാറും കീയൊക്കെ ഇങ്ങേരുടെ കയ്യിലാവാനാ ചാൻസ്. ഓക്കെ, ഈ ഭാഗത്തൊന്നും കീയൊന്നും കാണുന്നില്ല. ഇവിടെ ഉണ്ടോ? നോ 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 നോ. ഇവിടെ ഇങ്ങേരുടെ ഹാക്കിങ്ങിന്റെ സംഭവങ്ങൾ എന്തൊക്കെയാണ് ഇരിക്കുന്നത്? ഈ ഭാഗത്തൊന്നും കീ ആയിട്ടുള്ളത് ഒന്നും കാണുന്നില്ല കേട്ടാ. ഇനിയിപ്പോ നമ്മൾ എവിടെ പോയി തപ്പും? ചേടാ, എനിക്ക് തോന്നുന്നു ഈ ഭാഗത്ത് എവിടെയോ ഉണ്ട്. എനിക്ക് എന്റെ ഇത് ശരിയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും അത് എവിടെ ആയിരിക്കും? എന്നാലത് എവിടെ പോയി? Kill the near enemies. Near enemies-നെ കൊല്ലാൻ വേണ്ടിട്ടാ ചേടാ. ഓ, ഈ ഫയർ കേൾക്കണോടത്തായിരിക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോവാം. ഓക്കെ ഓക്കെ ഓക്കെ, അവിടെ ഫയർ കേൾക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോവാം ഗൈസ്. അന്ന് അവരെ കൊന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇതിൽ കിട്ടുമെന്ന് നമുക്ക് നോക്കി നോക്കാം. അന്ന് എന്തായാലും കിട്ടിയിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. ലെറ്റ്സ് ഗോ. അവിടെ എന്തോ മാപ്പിലൊക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്. അപ്പം മിക്കവാറും അത് തന്നെ ആയിരിക്കും. ഇവിടെ ആരൊക്കെയോ ഇത് ഒളിച്ചു വന്നാന്ന് തോന്നുന്നു ഇവന്മാര്. നമുക്ക് എന്തായാലും ഇവന്മാരൊക്കെ അങ്ങ് തീർത്ത് കളയാം. ലെറ്റ്സ് ഗോ. ചാവടാ ചാവടാ. കത്തില്ലേ വേൺ? ഓക്കെ, ഒരാളെ കൊന്നിട്ടുണ്ട്. രണ്ട്, മൂന്ന്, നാല് പേരെ നമ്മളങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ പോലീസുകാരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ലെറ്റ്സ് ഗോ. പക്ഷേ ഇപ്പോഴും നമുക്ക് കീ കിട്ടിയിട്ടില്ല. ഈ കീ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം, ആ ബോഡികളുടെ അടുത്തെങ്ങാനും പോയി നോക്കി നോക്കാം. ചിലപ്പോൾ അവിടെ എല്ലായിടത്തും കെടുക്കുന്നുണ്ടെങ്കിലൊക്കെ ഈ ചിലപ്പോൾ ഇവരെടുത്തോണ്ട് പോയതായിരിക്കും. ചേടാ, ഇവിടെ കീ ഒന്നും കാണുന്നില്ല. ദേ അതേപോലത്തെ ഒരു പേപ്പർ വീണ്ടും. ചേടാ, ഇതിലിനി എന്തോ എഴുതി വെച്ചിരിക്കുന്നേ? ഗോ ടു പോലീസ് സ്റ്റേഷൻ. ചേടാ, ഇതെന്ത് മറ്റേ ട്രഷർ ഹണ്ടിങ്ങാ? ഞാനിനിയിപ്പോ നേരെ പോയിട്ട് അത് കണ്ടുപിടിക്കണം. അതേ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇനി കണ്ടുപിടിക്കണം. അവിടെ ഇനി എന്താണാവോ എന്തോ. എനിക്ക് വയ്യ, ഇനി പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം. ഇപ്പൊ വണ്ടിയും ഇല്ല നമ്മുടെ കയ്യില്. നമുക്കാണെങ്കിൽ ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു വണ്ടി മോഷ്ടിച്ചിട്ട് വേണം പോവാൻ. ഓക്കെ ചേട്ടാ, ഹായ് ചേട്ടാ, ചായയൊക്കെ കുടിച്ചായിരുന്നു? വണ്ടി ഞാൻ ഇപ്പം തരാവേ. തരാ, ബൈ ബൈ. അയ്യോ എൻ്റെ പൊന്നെ, നമുക്കിനി നേരെ ഇപ്പം എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോവാം. പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം. പോലീസ് സ്റ്റേഷനിൽ ഇനി എന്താണോ എന്തോ അവിടെ പോയിട്ട് നോക്കിയിട്ട് വേണം ബാക്കി അറിയാൻ. ലെറ്റ്സ് ഗോ. ഓക്കെ, അങ്ങനെ നമ്മളാണെങ്കിൽ വേറൊരു വണ്ടി അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനിയാണെങ്കിൽ നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ പോവാം. പക്ഷേ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് ഈ വഴി ഇങ്ങ് കയറി പോയി കഴിഞ്ഞാൽ അവർ പിടിക്കുമോ? നമുക്ക് എന്തായാലും ബാക്ക് വഴി എങ്ങാനും നോക്കി കറങ്ങി അങ്ങ് ചെല്ലാൻ പറ്റുമോ നോക്കി നോക്കാം. എന്തായാലും വഴി ഇല്ലാണ്ട് ഇക്കത്തൊന്നും ഇല്ല. ഇതെന്തോ ഇത് എല്ലാ വണ്ടികളും എൻ്റെ പിന്നാലെ വരുന്നേ. ഇനി എന്തേലാണ് മാജിക് ഡോർന്ന് ഇവരൊക്കെ അറിഞ്ഞാ? ഏയ്, അങ്ങനെ അറിയാൻ ചാൻസ് ഒന്നും ഇല്ല. ഓക്കെ, എന്തായാലും നമുക്ക് പോലീസ് സ്റ്റേഷന്റെ അവിടേക്ക് പോവാം ഗൈസ്. ഇനിയിപ്പോ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെയാണോ കീ, അതോ ഇനി വല്ല പേപ്പറും കഷ്ണാണോ തമ്പരാൻ അറിയാം. ഇതാണെങ്കിൽ ഇവിടെ ഇരുട്ടാവാറായി തുടങ്ങി. ഇനിയിപ്പോ മിക്കവാറും ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോമഡിയാവും. ആഹാ, എനിക്കാണെങ്കിൽ രാത്രി പുറത്തിറങ്ങാൻ ചെറുതായിട്ട് പേടിയാ, വേറെ ഒന്നല്ല. അറിയാലോ പ്രായത്തിന്. ഓ, അങ്ങനെ ഫ്രണ്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളെന്തായാലും പെടും. സോ നമുക്ക് എന്തായാലും ബാക്കിൽ കൂടെ പോകണം. ഇവിടെ പോലീസുകാരും മറ്റൊക്കെ ഉണ്ടോ? ദൈവമേ, പോലീസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്ക് സൈഡ് വഴി കയറാൻ പറ്റുമോ ഞാൻ നോക്കി നോക്കട്ടെ. മിക്കവാറും ഇവിടെ ഒരു വഴി കാണാൻ ചാൻസ് ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ഗോട്ടേറ്റ്. അപ്പം ഇവിടെ ഒരു വഴി ഉണ്ട്, നമുക്ക് വണ്ടി അങ്ങ് നീക്കിയിടാം. ലാ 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 ലാ, ഞാനിവിടെ വണ്ടി പാർക്ക് മാത്രമേ ചെയ്തുള്ളൂ. ഓക്കെ, ഇവിടെ ആരും കാണുന്നില്ല. ചേട്ടൻ വരുന്നതിന് മുമ്പ് നമുക്ക് എന്തായാലും ഉള്ളേ കയറാം. ലെറ്റ്സ് ഗോ.
ഓക്കെ, നമ്മളെന്തായാലും ഉള്ളിലേ കയറിയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ആരും കാണുന്നൊന്നും ഇല്ല കേട്ടാ. പോലീസുകാരൊന്നും ഈ ഭാഗത്തില്ല എന്നുണ്ടോ? ഓക്കെ, നമുക്ക് എന്തായാലും ഉള്ളേ പോവാം. ഓക്കെ, അങ്ങനെ നമ്മളെന്തായാലും ഉള്ളിലേ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് നമുക്ക് ഫുള്ള് തപ്പണം. ഇനി ഇവിടെ ഏത് ഭാഗത്താണെന്നൊന്നും അറിഞ്ഞൂടാ. പോടാ, ആരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടാ. പതുക്കെ പോയിട്ട് തപ്പണം. ഇനി ആര് കണ്ട കഴിഞ്ഞാൽ തീർന്ന്. നമുക്ക് പതുക്കെ പോയി തപ്പണം. ഓ, എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. ഓ, സാറൊക്കെ അങ്ങോട്ട് നോക്കിയിരിക്കുക കേട്ടാ. ഓ, നമുക്ക് എന്തായാലും ഇവിടെ നോക്കാം. ഇവിടെ പതുക്കെ ഒന്ന് പോയി നോക്കി നോക്കാം, കാണില്ല എന്ന് വിചാരിക്കുന്നു. ഓക്കെ, റൂമിൽ ഇപ്പൊ എവിടെ ഓ, സാറുമാരൊക്കെ ഇങ്ങോട്ട് ദൈവമേ നോക്കി കഴിഞ്ഞുകഴിഞ്ഞാൽ നേരെ ജയിലിൽ പോയിട്ട് ഉണ്ട തിന്നാം. ഇത് മാത്രമേ നടക്കത്തുള്ളൂ. ഈ ഭാഗത്ത് എവിടെ, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഇങ്ങേരെ ഈ പേപ്പറൊക്കെ ഇത് എവിടെ കൊണ്ട് വെച്ചേക്കുന്നത്? ഇനി ഇവിടെ തപ്പ ഇവിടെ നിന്നിട്ട് ഒളിച്ച് നിന്നിട്ട് നമുക്ക് അപ്പുറത്തെങ്ങാനും വല്ല കഷ്ണം അതൊക്കെ ഈ എന്തെങ്കിലുമൊക്കെ ഇരിക്കണ്ടോ നോക്കി നോക്കാം. ഇവിടെ ഒന്നും കാണുന്നില്ല. സാറിൻ്റെ ചന്തിയുടെ ബാക്കിലെങ്ങാനും കീ ഇരിക്കണ്ട? ഓ, ആ ഭാഗത്തൊന്നും കീയൊന്നും ഇല്ല. ഓക്കെ, അപ്പം ഈ ഭാഗത്തൊന്നും കീ ഇല്ല. അപ്പം ഇനി കീ ഇത് എവിടെ പോയി കിടക്കുന്നു? ഇപ്പൊ ഞാനിതിപ്പോ എവിടെ പോയി തപ്പു? പക്ഷെ എന്റെ മോനെ. ഓക്കെ, വേറെ സെക്കൻഡ്, ഞാൻ എന്തായാലും ഈ ഭാഗത്തൊക്കെ ഒന്ന് തപ്പി നോക്കട്ടെ. ഇനി ലെറ്റ്സ് ഗോ. ഇവിടെയാണെങ്കിൽ ഈ ഭാഗത്തൊന്നും കീ കാണുന്നില്ല. ഓ, എന്തിപ്പോ വലിയ ചടങ്ങ് കേസായല്ലോ. ഇതിന്റെ ഉള്ളിലാണെങ്കിൽ ഇവര് റൂം മൊത്തം വടിച്ചു തുടച്ചിട്ടേക്കുക. മിക്കവാറും പുറത്ത് വല്ലതും അല്ലെ മുകളിൽ വല്ലതാവാനാണ് ചാൻസ്. നമുക്ക് എന്തായാലും മോളിലേക്കൊക്കെ ഒന്ന് പോയി നോക്കി നോക്കാം. ലെറ്റ്സ് ഗോ. അതിനു മുമ്പ് ഇവിടെ തപ്പാൻ നമ്മൾ വിട്ടുപോയി. ഇവിടെയും കൂടെ ഒന്ന് നോക്കി നോക്കാം ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ. ഓ, ലോക്കാണ്. ലോക്ക് പിക്ക് ചെയ്യട്ടെ. ഓക്കെ, നമ്മളങ്ങനെ ഇതിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇവിടെ എങ്ങാനും ഉണ്ടോ ഇനി? ഓ, ഇവിടെ ആ ഒരു പേപ്പർ എടുക്കണ്ടല്ലോ. ഓ, സാധാ പേപ്പർ. ഓഹോ, ഇവിടെ തോക്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു. ഓ, തോക്കൊക്കെ കണ്ടിട്ട് കോതിയായിട്ട് പാടില്ല. എന്തെങ്കിലും ആവട്ടെ, അതൊന്നും വേണ്ട നമുക്ക്. ഓക്കെ, നമുക്ക് ഇപ്പൊ ഇവിടെ ഒന്നുമില്ല. ഇനി മിക്കവാറും മുകളിലെങ്ങാനും ആവാനാണ് ചാൻസ്. നമുക്കൊന്ന് പോയി നോക്കി നോക്കാം. ഓക്കേ, ഇനി നമുക്ക് എന്തായാലും മുകളിലേക്ക് പോവാം. ഇനിയും ഇങ്ങനെ തൊണ്ടി കിടക്കണ്ടത്. ഇവിടെ കുറെ പേപ്പറൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി ഇതെങ്ങാനും ആണോ? ഇത് വേറെ എന്തൊക്കെയോ പീഡിയുടെ കാര്യങ്ങളാണ്. ഇനിയിപ്പോ നമുക്ക് എന്തായാലും മുകളിലെങ്ങാനും പോയി തപ്പി നോക്കാം ഗൈസ്. ഓക്കെ, സെക്കൻഡ് ഫ്ലോർ നത്തിങ്, തേർഡ് ഫ്ലോറിലും ഒന്നും കാണുന്നില്ല, ഫോർത്ത് ഫ്ലോറിൽ എന്തെങ്കിലും? ഫോർത്ത് ഫ്ലോർ മണ്ട. ആ ഓക്കെ, ഫോർത്ത് ഫ്ലോറിൽ ഇവിടെ എന്തെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ലെറ്റ്സ് ഗോ. പുറത്തെത്തിയ ചേടാ, ഈ ഭാഗത്തൊന്നും ഒന്നും കാണുന്നില്ലല്ലോ. ഇത് എവിടെ പോയി കിടക്കുന്നു ഈ പേപ്പറും കഷ്ണം? ഞാൻ ഈ ജില്ല മൊത്തം അരിച്ച് പറക്കി. ഈ ഭാഗത്തൊന്നും പേപ്പർ കഷ്ണം കാണുന്നില്ല. ചേടാ, ഇതിനിപ്പോ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ് മാറിപ്പോയതാണോ? ഞാൻ വായിച്ചത് അങ്ങനെ തെറ്റിയതാണല്ലോ. പക്ഷെ ഞാൻ എഡ്യൂക്കേറ്റഡ് പേഴ്സൺ ആണ്, അങ്ങനെ തെറ്റേണ്ട കാര്യമില്ല എനിക്ക്. ഓ, എന്തായാലും ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടാവും. ഓക്കെ, ആ ഇങ്ങനെ ഒരു ഭാഗം ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ഓ മൈ ഗോഡ്, ഫൈനലി പേപ്പർ കഷ്ണം. ഐ ആം കമ്മിങ് അമ്മച്ചി. അങ്ങനെ നമ്മൾ ഫൈനലി പേപ്പർ കഷ്ണം കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗൈസ്. ടഡായോ, പോലീസ്. പതുക്കെ ഫ്രാങ്ക്ലിനെ പതുക്കെ. ഇനി ഈ പേപ്പറിൽ ഏതാണാവോ ലൊക്കേഷൻ? ദൈവമേ പണിപ്പാണ്. എന്തായാലും ഒന്നെടുത്ത് വായിച്ചു നോക്കാം. ലെറ്റ്സ് റീഡ് ഇറ്റ്. ഗോസ്റ്റ് ഹൗസ്. പാണി പാണി ആ രാത്രി അവന പോകുന്ന ഗോസ്റ്റ് ഹൗസ്. തേമേ തേഞ്ഞ് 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 അടഞ്ഞ. അതെ ഗൈസ്, ഞാൻ ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്തിയാലോ? എന്തിനാ വെറുതെ? ഈ പ്രേതൊക്കെ പിടിച്ചിട്ട് ചാവണേനും ഭേദമില്ല ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്തണേ. പക്ഷെ അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ എൻ്റെ ഈഗോ തെറ്റും. ലെറ്റ്സ് ഗോ. സോറി, ഗോസ്റ്റ് ഹൗസിലേക്ക് പോവാം. ഏ, ഇവിടെ പോയി പോലീസുകാർ തോക്കൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ടല്ലോ. കാര്യം കാണണ്ട, പെട്ടെന്ന് ഈ വണ്ടി എങ്ങാനും എടുത്തിട്ട് പോവാം ഗൈസ്. ഓക്കെ ഓക്കെ ഓക്കെ, ഇനിയിപ്പോ ഗോസ്റ്റ് ഹൗസിലേക്ക് പോകണം. ഗോസ്റ്റ് ഹൗസിൽ പോണം. അമ്മ മാറിക്ക ചേച്ചി കടന്നേ. ഗോസ്റ്റ് ഹൗസിലേക്ക് പോട്ടെ. ഇവിടെ പ്രേയത്തിനെ പിടിക്കാൻ പോവാ. അല്ല, പ്രേയത്തിന്റെ കൈകൊണ്ട് ചാവാൻ പോവാ. ഇനിയിപ്പോ ഗോസ്റ്റ് ഹൗസ് പോയി കഴിഞ്ഞാൽ ബാക്കി അറിയാം ഗൈസ്. എന്റെ മോനെ, അവിടെ ഇനി എന്താണ് അവസ്ഥ എന്ന്. ഏ, പോലീസുകാരൊക്കെ ഓടിപ്പോകുന്നുണ്ട്. ഗോസ്റ്റ് ഹൗസ് എന്ന് കേട്ടപ്പോഴേ ഇവരുടെ കയ്യും കാലൊക്കെ വരച്ചു എന്ന് തോന്നുന്നു. ആ, ഇനിയിപ്പോൾ നമ്മളാണെങ്കിൽ നേരെ പോയി നമുക്ക് ഗോസ്റ്റിൻ്റെ അണ്ണാക്കിലോട്ട് കയറി കൊടുക്കേണ്ട അവസ്ഥയാണ്. അല്ല, ഈ ഗോസ്റ്റ് ഹൗസിൽ പ്രേതം ഉണ്ടാവത്തില്ലേ? ഏയ്, ഈ കാലത്ത് പ്രേതമൊക്കെയോ? ഫ്രാങ്ക്ലിനെ നീ ഇങ്ങനെ പേടിക്കല്ലേ, ധൈര്യമായിട്ടിരിക്കും. ഇങ്ങനെ പ്രേതം എന്ന് പറഞ്ഞ സാധനം ഈ സിറ്റിയിലില്ല. നമ്മുടെ ഈ ലോസാൻഡോസ് സിറ്റിയിലെ പ്രേതം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. അല്ല, അന്നല്ലേ നമ്മളെ ഗ്രാനി പിടിച്ചുകൊണ്ട് പോയി, അത് പ്രേതമല്ലേ? ഇനി ഇതെല്ലാം ഗ്രാനിയുടെ കളിയാണോ? ആഹാ, എന്തായാലും നമ്മൾ പെട്ട് ഗൈസ്. അങ്ങനെ ടൈമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ദൈവമേ, ഇതിപ്പോൾ ഗോസ്റ്റ് ഹൗസ് എത്തുമ്പോഴേക്കും കൺഫേം ആണ് ഇരുട്ടാവുന്നത്. ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതോടുകൂടെ തീർന്നു കേട്ടാ.
മിക്കവാറും ഇരുട്ടത്ത് പോയിട്ട് നമ്മൾ അവിടെ തപ്പേണ്ട അവസ്ഥ വരാനാണ് ചാൻസ്. ആ ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, വേറെ വഴിയൊന്നുമില്ല. ലെറ്റ്സ് ഗോ ലെറ്റ്സ് ഗോ. എന്തായാലും നമുക്ക് 100-110 തൊലി തൊലിച്ചിട്ട് അങ്ങോട്ട് പോവാം. ഇന്നാണെങ്കിൽ ഇവിടെയാണെ ഭയങ്കര നല്ല ട്രാഫിക്കും ഉണ്ട്. ഓ ഷിൻജാൻ ഇപ്പൊ എന്തായാലും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും കേട്ടാ. അപ്പൊ നമുക്ക് എന്തായാലും ഷിൻജാനും വീട്ടിലുണ്ടാവും. ഷിൻജാൻ എന്തായാലും കൂട്ടിയിട്ട് നമുക്ക് എന്തായാലും ഡോറും ഉറക്കാം അല്ല ഗൈസ്. ഏഹ് നമ്മുടെ ചെറുക്കൻ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് കണ്ട അമ്പരക്കട്ടെ. അതാണ് അതിൻ്റെ ഒരു ഇത്. ഏത്? ആ ഇത് അത് തന്നെ ഇത്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ഗോസ്റ്റ് ഹൗസിലേക്ക് പോകാം. ലെറ്റ്സ് ഗോ ലെറ്റ്സ് ഗോ ലെറ്റ്സ് ഗോ. ആ അങ്ങനെ ഓക്കെ ഗൈസ്, നമ്മൾ എന്തായാലും ഗോസ്റ്റ് ഹൗസ് എത്താറായിട്ടുണ്ട്. ദൈവം ഇപ്പൊ ഇരുട്ടാവട്ടോ, ഇരുട്ടാവാനായിട്ടുണ്ട്. എന്തായാലും ഓൾമോസ്റ്റ് ഇരുട്ടായി തുടങ്ങി ഗൈസ്. ദൈവമേ പണി പാളി പണി പാളി. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴേക്ക് എന്തായാലും ഇരുട്ടാവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ആകെ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കെടുക്കുവാണ്. അതുകൊണ്ടാണ് എനിക്ക് ചെറിയൊരു പേടി. ഇവിടെ വെടിവെപ്പൊക്കെ നടക്കുന്നു. ഗോസ്റ്റ് ഹൗസിന്റെ അവിടെ വെടിവെപ്പാ. ആരടാ നീയൊക്കെ? ഇവിടെ എന്താ? ഇവിടെയാണോ പേപ്പറും കഷ്ണം കെടുക്കുന്നത്? ഇവിടെയാണോ പേപ്പറും കഷ്ണം കെടുക്കുന്നത്? ഇതാരിത്? ഏയ് ഹാൻഡ്സ് അപ്പ്. ഒറാ ഷൂ, പോലീസൊക്കെ വരുന്നുണ്ട് കേട്ടാ. ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പോൾ വന്ന കാര്യം തപ്പം. ഇനിയിപ്പം നമുക്ക് നേരെ നമ്മുടെ കീ കണ്ടുപിടിക്കണം ഗൈസ്. ഇപ്പം കീ ഇനി എവിടെയാണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. സത്യം പറയാലോ, എനിക്കാണെങ്കിൽ ഇവിടെ വന്നിട്ട് കയ്യും കാലൊക്കെ വിറച്ചിട്ടും പാടില്ല. ഇവിടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്, അതുകൊണ്ട് ചെറിയൊരു ധൈര്യമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ദൈവമേ വേണ്ട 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 വേണ്ട. ടോർച്ച് ഇല്ലാണ്ട് പോണോ മണ്ടത്തരമാണ്. ഓക്കെ അമ്മേ. ഓ കമ്പി കഷ്ണം വരുന്നത് അപ്പം ഏടിപ്പിക്കാനായിട്ട്. ഇവിടെ ഒന്നും കാണുന്നില്ല. ഓക്കെ അപ്പുറത്ത് കടന്ന് നോക്കട്ടെ. അമ്മച്ചി ഇവിടെ ഒന്നും ഇവിടെ ഉണ്ടാ? ഓ മൈ ഗോഡ്, നോ നോ നോ, നോട്ട് ഹിയർ നോട്ട് ഹിയർ. ഇവിടെ ഒന്നും ഇല്ല, ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്. ഇനിയിപ്പോ ഏത് ഭാഗത്താണാവോ ഇത് കിടക്കുന്നത്? ഇതിനി ഞാനിപ്പോ എവിടെ പോയി തപ്പും? ഓ ഇത് പുറത്തേക്കുള്ള വഴിയാന്ന് തോന്നുന്നു. കയ്യും കാലും വിറച്ചിട്ട് പാടില്ല പ്രേതമേ. ഞാനിവിടെ ജസ്റ്റ് ആ കീ എടുത്തിട്ട് പൊക്കോളാം. എന്നൊന്നും ചെയ്യല്ലേ, എന്നൊന്നും ചെയ്യല്ലേ. ഇപ്പൊ എവിടെ പോയി തപ്പും? ഈ ഭാഗത്ത് കമ്പ്യൂട്ടറൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഒരു പേപ്പറും കഷ്ണം അല്ലെ കീ എന്തെങ്കിലുമൊക്കെ ഇവിടെ കാണണ്ടല്ലേ. ഇനി ഇത് പറ്റിപ്പോല്ല കാണാ. ഓ സൂക്ഷിച്ചു സൂക്ഷിച്ചു ഫ്രാങ്ക്ലിനെ സൂക്ഷിച്ച്. ഇനിയിപ്പോ ഇവിടെയൊക്കെ ബെഡ്. ദൈവമേ ഗ്രാനിയുടെ ബെഡ്. വേറെ സെക്കൻഡ്, ഫൈനലി ഐ ഗോട്ട് ദി കീ, ലെറ്റ്സ് ഗോ. അങ്ങനെ നമുക്ക് കീ കിട്ടി ഗൈസ്. കീ കിട്ടി. ഏതാ? ഓ അങ്ങനെ ഫൈനലി നമുക്ക് കീ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ നിന്ന് ഒന്ന് നോക്കണ്ട, ഓടി രക്ഷപ്പെട്ട. എന്റെ പുന്നെ ഏതായിരുന്നു വഴി? ഇത് ഏതെങ്കിലും കൂടെ ഒക്കെ ഓടെന്റെ ഫ്രാങ്ക്ലിനെ. പ്രേതം പിടിക്കിപ്പോ നിന്നെ. എങ്ങട്ടെങ്കിലൊക്കെ ഓടിക്കോ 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 ഓടിക്കോ. നമ്മുടെ വണ്ടി എവിടെ? വണ്ടി എവിടെ? വണ്ടി എവിടെ? വണ്ടി കാണുന്നില്ല. ഓക്കെ കുഴപ്പമില്ല കുഴപ്പമില്ല. അവിടെ ഇവിടെ എൻ്റെ കയ്യും കാലും വിറച്ച്. ഞാൻ വിചാരിച്ച നമ്മളെ പിടിച്ചു എന്ന് കേട്ട പ്രേതം. ഓക്കെ ഇനി ഇവിടെ ഒരു നിമിഷം പോലെ നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് സ്ഥലം വിടാം. പെട്ടെന്ന് വണ്ടി എടുത്തോ വണ്ടി എടുത്തോ വണ്ടി എടുത്തോ. പ്രേതം പേരന് ഫ്രാങ്ക്ലിനെ. ഓ അങ്ങനെ ഫൈനലി നമുക്കങ്ങനെ കീ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ നേരെ നമുക്ക് എന്തായാലും വീട്ടിലേ പോയിട്ട് നേരെ നമുക്ക് ആ ഡോറ് തുറക്കണം. ഇനിയാണ് കളികൾ കാണാൻ കിടക്കുന്നത്. ആ ഡോറിൻ്റെ ഉള്ളിൽ എന്താണെന്ന് എല്ലാവരും ഗസ് ചെയ്യുക ഗൈസ്. എന്താണെന്ന് എല്ലാവരും ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് എന്തായാലും ഇനി നേരെ നമ്മുടെ വീട്ടിൽ പോയിട്ട് നമുക്ക് നേരെ ഡോറ് തുറക്കാം. എന്തായാലും ഇവിടെ നിന്ന് വീടെത്തുമ്പോഴേക്കെ ഒരു കാലത്തൊക്കെ ആവും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമുക്ക് എന്തായാലും എത്രയും പെട്ടെന്ന് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പം ഗൈസ് ഓക്കെ, അങ്ങനെ നമ്മളെന്തായാലും വീട്ടിലെത്തിയിട്ടുണ്ട്. ഷിൻജാൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഷിൻജാനെ വിളിക്കാം. ഷിൻജാനെ പുറത്തേക്ക് വാ. ഷിൻജാനെ ഷിൻജാനെ. ആ ഫ്രാങ്ക്ലി മാമ, ഫ്രാങ്ക്ലി മാമ ദേ വരുന്നു, ദേ വരുന്നു. എന്താണ് ഫ്രാങ്ക്ലി മാമ, മനുഷ്യനെ ടോറാബുജി കാണാൻ സമ്മതിക്കില്ലേ? മാമയാണ് ഇന്നലെ വീട്ടിലില്ലാണ്ട് ഞാൻ ഇത് ഉള്ളിൽ കിടന്ന് പേടിച്ച് മുള്ളി പോയേനെ. മാം ഇത് എവിടെ പോയി കിടക്കുവായിരുന്നു? എടാ ഒന്നും പറയണ്ട, നീ ഇങ്ങ് വാ, ഞാനൊരു സാധനം കാണിച്ചുതരാം. ഇങ്ങ് വാങ്ങ്. നീ ഇത് കണ്ടായിരുന്ന? മാമ ഞാൻ വിചാരിച്ചു മാമ പുതിയ വല്ല ഗ്യാരേജ് വെച്ചാന്ന്. ഇതിന്റെ ഉള്ളിൽ എന്ത്? ആ അത് കണ്ടുപിടിക്കാനാണ് ഞാൻ ഇത് മൊത്തം തപ്പാൻ പോയത്. ജില്ല മൊത്തം അറിയോ നിനക്ക്? ജീവൻ കൊണ്ട് ഇവിടെ വീട്ടിൽ തിരിച്ചെത്തി തന്നെ വലിയ ഭാഗ്യം. ആ നീ എന്തായാലും ഇവിടെ നിക്ക് ഗൈസ്. നമുക്ക് എന്തായാലും കീ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് എന്തായാലും ഷിൻജാനും കൂട്ടിയിട്ട് ഉള്ളേ കയറാം. അത് ഞാൻ അൺലോക്ക് ചെയ്യട്ടെ. ഓക്കെ ഗൈസ്, അങ്ങനെ അൺലോക്ക് ചെയ്തിട്ടുണ്ട്. ഷിൻജാനെ നമുക്ക് ഉള്ളേ പോവാം. ഞാൻ റെഡിയാണ് മാമ, ഇനി എന്തായിരിക്കും എന്റെ ഉള്ളില്? ആ അത് എനിക്കറിഞ്ഞൂടാ. നമുക്ക് എന്തായാലും ഉള്ളേ കയറാം. 3, 2, 1. ഓക്കെ നമ്മൾ എന്തായാലും ഡോർ തുറന്ന് അകത്ത് വന്നിട്ടുണ്ട്. വെയിറ്റ് എ സെക്കൻഡ്, ഇത് എന്ത് സ്ഥലം? ഇത് ഷിൻജാനെ മാമ ഇത് എന്ത്?
അതെന്തിലാ ഞാനും ചോദിച്ചത്, ഇവിടെ ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്ത് സ്ഥലം എന്തുവാ? ഒരു ഐഡിയ ഇല്ല കേട്ടോ, അതേമ ബങ്കറും എല്ലാം ആണ് അതിന്റെ ഉള്ളിൽ. ഇനി ആരെങ്കിലും ഉണ്ടാവോ ഷിൻചാനെ? തോക്ക് പോലെ എടുക്കാൻ ഞാൻ മറന്നുപോയി. എന്തായാലും വാ, നമുക്ക് എന്തായാലും പോയി നോക്കി നോക്കാം അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ. ഓ, ഈ സ്ഥലം കൊള്ളാം കേട്ടോ സത്യം പറഞ്ഞ. ഓ, ഇവിടെ ഒക്കെ അടിക്ക് സ്റ്റെയറൊക്കെ ഒന്ന് പോകുന്നുണ്ട്. ഷിൻചാനെ പാ, നമുക്ക് ഈ വഴി ഒന്ന് പോയി നോക്കാം. ഇനി ഇവിടെ എന്താണോ എന്തോ, ഞാൻ എന്തായാലും ഇത് പുറത്തിറങ്ങി നോക്കിയാലോ. അല്ലേ വേണ്ട, ഉള്ളിലെ ആദ്യം ഇതൊന്ന് തപ്പിയിട്ട് എന്തായാലും പോവാം. എന്തായാലും ഇത്രയും നല്ല ഗ്യാരേജൊക്കെ കണ്ട സ്ഥിതിക്ക്. ഓക്കേ, ഇവിടെ എന്തോ ക്വസ്റ്റീനിങ് ഒക്കെ ചെയ്യണ ഒരു ബങ്കറാന്ന് തോന്നുന്നു. പക്ഷെ ഈ ബങ്കറിൻ്റെ ഉള്ളിലേക്ക് ഇപ്പം ഞാൻ മാജിക് ഡോറും തുറന്നു വരേണ്ട കാര്യം. ഇതിപ്പോ ദേ അതെ, ആ ദേ അതേ ഒരു സിമ്പിൾ, ദേ ആ സിമ്പിൾ ഇവിടെ ഷിൻചാനെ. ആ മാമ ഞാനും കണ്ടു. ഇതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും ഷിൻചാൻ? എന്തായിരിക്കും എന്തായിരിക്കും? എല്ലാരും കമന്റ് ചെയ്യാ ഗൈസ്. 3 2 1. ഓ മൈ ഗോഡ്, എന്റെ പൊന്നെ ബുഗാട്ടി. ചേടാ ബുഗാട്ടി, ഷിൻചാനെ ബുഗാട്ടി നോക്ക്. എന്റെ മാമ കിട്ടില്ല വണ്ടിയില്, എന്റെ മുന്നിൽ മഞ്ഞ കളർ ബുഗാട്ടി. ഓ ഏതാ കിട്ടില്ല വണ്ടി കേട്ടാ. ഓ ഷിൻചാനെ ഷിൻചാനെ, നമുക്കിത് പുറത്തിറക്കി ഡ്രൈവ് ചെയ്ത് നോക്കണ്ടേ? പിന്നെ മാമ വേണ്ടി, വാ വാ വാ, എനിക്ക് കൂട്ടിയിട്ട് പോയിട്ട് ഓടിക്കാം. എന്നാ വാ, എന്റെ ഉള്ളേ കയറാം നമുക്ക്. ലെറ്റ്സ് ഗോ ലെറ്റ്സ് ഗോ ലെറ്റ്സ് ഗോ. ഞാൻ വന്ന് കേറ് ഷിൻചാനെ, വന്ന് കേറ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ എന്തായാലും പുറത്തു വന്നിട്ടുണ്ട്. എന്റെ മോനെ ഗൈസ്, വണ്ടിയുടെ ലുക്ക് ഒക്കെ കിടില വണ്ടി ഗൈസ്. എന്റെ മോനെ സ്പീഡൊക്കെ ചെക്ക് ചെയ്യട്ടോ. അയ്യോ എന്റെ മോനെ കിടില വണ്ടി. ഓ ഏതാ ഉള്ളിലൊക്കെ ഇരുന്ന് ഓടിക്കാൻ ഏതാ വൈബ്. എന്റെ മോനെ സെറ്റ് വണ്ടി കേട്ടാ. അപ്പൊ ഗൈസ്, അടുത്ത വീഡിയോയില് നിങ്ങളുടെ പേര് ബുഗാട്ടിയുടെ നമ്പർ പ്ലേറ്റിൽ വരുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ചെയ്യുക ഗൈസ്. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പൊ നമുക്ക് മാജിക് ഡോർ തുറന്നപ്പോൾ കിട്ടിക്കാജ് ബുഗാട്ടി മഞ്ഞ കളർ ലൈറ്റ് ഒക്കെ കത്തണ വണ്ടിയാണ് കിട്ടിയത് ഗൈസ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നവരെ ബൈ ഗൈസ്. ടാറ്റ, ലവ് യു ഓൾ. ടാറ്റ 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 ബൈ.